വേണ്ടാ വേണ്ടാ പ്രകോപിപ്പിച്ചാൽ പല യുഡിഎഫ് നേതാക്കളുടെയും തോന്നിവാസങ്ങൾ താൻ പുറത്തു പറയുമെന്ന് പിസി ജോർജ് എംഎൽഎ ആക്രോശിച്ചു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശത്തെ തുടർന്ന് കെഎസ്യു പ്രവർത്തകർ ഈരാറ്റുപേട്ടയിൽ തന്റെ കോലം കത്തിച്ചതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു പിസി ജോർജ്. ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞത് പിൻവലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കളവ് പറഞ്ഞിട്ടില്ല, സത്യമേ പറഞ്ഞിട്ടുള്ളൂ, ഈ വിഷയത്തിൽ തുടർന്ന് പറയാൻ താൽപ്പര്യമില്ല എന്നായിരുന്നു ജോർജിൻ്റെ പ്രതികരണം. അതിൽ നിന്ന് തന്നെ അറിയാം പിസി ജോർജിൻ്റെ പിൻവാങ്ങൽ, പിസി ജോർജ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണുണ്ടായത്. വലിയ കൊടുങ്കാറ്റാകുമെന്ന് വിചാരിച്ച് തൊടുത്തുവിട്ട ആരോപണം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറുകയാണുണ്ടായത്. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ആരോപണം പറയുമ്പോൾ ആര് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ജനം നോക്കും. ആരോപണം ഉന്നയിച്ചത് പിസി ജോർജ്, ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഉമ്മൻചാണ്ടിയെക്കുറിച്ച്. ജനത്തിൻ്റെ മനസ്സിൽ പിസി ജോർജ് എവിടെ നിൽക്കുന്നു, ഉമ്മൻചാണ്ടി എവിടെ നിൽക്കുന്നു? ജോർജെ ഇനിയെങ്കിലും മനസ്സിലാക്ക്, വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ ഏറ്റെടുക്കാൻ ആരും കാണില്ലെന്ന്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ പറഞ്ഞാൽ പറയുന്നവർ മോശക്കാരനാകും, അത് വിലപ്പോകില്ല. ഉമ്മൻചാണ്ടിയാകട്ടെ അത് കേട്ട് ചിരിച്ച് തള്ളിയതല്ലാതെ എന്തെങ്കിലും മറുപടി പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞതെന്താ? എനിക്ക് ജോർജിനോട് ഒരു പരിഭവവും ഇല്ലെന്ന്. ഇത് കേട്ട ജനങ്ങളുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ ഗ്രാഫ് ഉയർന്നതല്ലാതെ ഒരാൾ പോലും കുറ്റം പറഞ്ഞില്ല. അതാണ് ഉമ്മൻചാണ്ടി. നിങ്ങളൊക്കെ 100 ജന്മം കാത്തിരുന്നാലും ഉമ്മൻചാണ്ടിയുടെ 7 അയലത്ത് വരാൻ പറ്റില്ല പിസി ജോർജ്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് കേസെടുത്തല്ലോ പോലീസ്. എന്താ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാഞ്ഞത്? ഉമ്മൻചാണ്ടി വെല്ലുവിളിച്ചില്ലേ അറസ്റ്റ് ചെയ്യാൻ? പോലീസിന് കൈ വിറയ്ക്കും അറസ്റ്റ് ചെയ്യാൻ. അതുകൊണ്ട് പിസി ജോർജ് കരുതിയിരുന്നു ഇപ്പോൾ കോലമേ കത്തിച്ചുള്ളൂ, അധികം സമയമൊന്നും വേണ്ട, ഇനി 34 ദിവസമേയുള്ളൂ ഇലക്ഷന്, നിങ്ങൾ തോറ്റ് തുന്നമ്പാടി വീട്ടിലിരിക്കും, നമുക്ക് കാത്തിരിക്കാം.